ഹായ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് ചക്കപ്പൊരി ഉണ്ടാക്കാം. ചക്കപ്പൊരിക്ക് നമുക്ക് മാവ് ആദ്യം സെറ്റാക്കണം. അതിന് ഗോതമ്പ്, പിന്നെ മൈദ മാവ്, പിന്നെ ഇച്ചിരി കടലമാവ് അതും കൂടെ മിക്സ് ചെയ്യുന്നു. കുറച്ച് ജീരകം വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. അത് നിങ്ങളുടെ തീരുമാനം പോലെ ഇരിക്കും. ഇച്ചിരി ഉപ്പും കൂടെ ഇടുന്നു. പിന്നെ നമ്മൾ പഴുത്ത ചക്ക കുരുവളഞ്ഞ് വെച്ച നമ്മുടെ ചക്കച്ചോള അത് മാത്രം ഈ മാവിനകത്ത് മുക്കുന്നു. നമ്മുടെ എണ്ണയിലിടുന്നു. നമ്മുടെ ചക്കപ്പൊരി റെഡി.